അങ്ങനെ കുറേ നാൾക്ക് ശേഷം എനിക്ക് വേണ്ടി ഒരു ഡ്രസ്സ് തയ്ക്കാൻ ഞാൻ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അളവൊക്കെ ഒന്ന് എടുക്കുകയാണ്. കുറേ കാലമായി അളവൊക്കെ എടുത്തിട്ട് കേട്ടോ. അന്ന് ഞാൻ കുറച്ച് തടിച്ചിട്ടായിരുന്നു. ഇനി ഞാൻ തീരെ മെലിഞ്ഞ് ഉടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അളവൊക്കെ എടുത്തൊന്ന് സെറ്റാക്കി കേട്ടോ. ഒന്ന് ഹെൽപ്പിന് വേണ്ടി എൻ്റെ മക്കളെ ഒന്ന് വിളിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ രണ്ടെണ്ണം കൂടി തല്ലുകൂടി ഒന്ന് കരച്ചിൽ, ഒന്ന് അവിടെ ഒരാൾ ഇവിടെ കരയുമ്പോൾ ഒരാൾ അപ്പുറത്ത് കരയും. ഒരാളാണെങ്കിൽ തുണിയുടെ മേലെ കയറി കിടക്കാം. ഒന്നും പറയണ്ട, എങ്ങനെയൊക്കെയോ ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. രാത്രിയും പകലൊക്കെ ആയിട്ട്. ഇത് പെട്ടെന്ന് തീർക്കേണ്ട ഒരു പരിപാടിയാണ്. പക്ഷെ ഞാനൊരു ദിവസം കൊണ്ട് തീർത്തു. അങ്ങനെ നമ്മുടെ എന്നിട്ട് ഞാൻ ലാസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്ത് എൻ്റെ പുന്നാര കെട്ടിയവനൊന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ ഒരു അനിയത്തിനെയും കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരെ ഒന്നും കാണിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അടിപൊളിയായിട്ടോ. ആലിയക്കട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ആലിയക്കട്ടായി എന്ന് എനിക്ക് തോന്നും. പക്ഷെ ഞാനാണ് കട്ട് ചെയ്തത്. പക്ഷെ ആലിയല്ല കേട്ടോ കട്ട് ചെയ്തത്.